ഹലോ ഗായ്സ്, അപ്പം നമ്മൾ ആ കളിപ്പാട്ടത്തിൻ്റെ വീഡിയോ വാങ്ങിച്ച ഇതുണ്ട് കളിപ്പാട്ടം. അപ്പം അതിൻ്റെ അൺബോക്സിങ് ആണ്. അപ്പം അനിയത്തി അതായിരുന്നു പറിക്കുന്നുണ്ട്, അല്ല മുറിച്ചെടുക്കുന്നുണ്ട്. അപ്പം ഇതാ എടുത്തിരിക്കുകയാണ്. ഫസ്റ്റ് നല്ലൊരു പാത്രം, ഇതാ അടുക്ക് ഒരു ചെടിയല്ല പൂവുണ്ട് തോന്നുന്നു. ആ ചെടിയും പൂവുള്ള പിക്ചർ സ്റ്റീലാണെന്നെല്ലാം. അതാണിത്. 140 രൂപക്ക് സ്റ്റീൽ ഇത്രയും സാധനങ്ങൾ കിട്ടി. ഇതാ ഒരു കുഞ്ഞി പാന്, ഇതാ നല്ല രസമുണ്ട്, എല്ലാം കാണാൻ നല്ല രസം. സ്പൂണ്, പിന്നെ ഇതാ ഗ്യാസ് സ്റ്റൗ, പിന്നെ ഒരു അതിൻ്റെ കുഞ്ഞി പാത്രത്തിൻ്റെ കുഞ്ഞാവുന്നിത്. പിന്നെ എന്നുള്ള ഒരു കുഞ്ഞ് ഗ്ലാസ്, നല്ല രസം ആ കുഞ്ഞ് ഗ്ലാസ്. ഗൈസ് 500 രൂപ. 100 രൂപ കൊടുത്ത് 500 രൂപ തിരിച്ചിട്ടി. ഗൈസ് അത് ഫേക്കാണ്, ചിൽഡ്രൻ ബാങ്ക് ഓഫ് ഇന്ത്യൻ്റെയാണ്. അത് ശരിക്കും ഒറിജിനൽ നോട്ടല്ല, ഫേക്ക് നോട്ടാണ്. അപ്പം ഇതെല്ലാം 140 രൂപ കിട്ടിയതാണ്. അപ്പം ബായ്.